ഹലോ ഫ്രണ്ട്സ്, പ്രജസ് റയർവേസിൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നിങ്ങൾക്കറിയാം എൻ്റെ പേരാണ് പൂവാങ്കൊയിൽ. ദശപുഷ്പങ്ങളിൽ ഒന്നായ ചെടിയാണ് ഇത്. കുട്ടികൾക്ക് ജലദോഷം വരുമ്പോഴും ഈ ചെടി മരുന്നായി ഉപയോഗിക്കും. ദശപുഷ്പങ്ങളെ പറ്റിയാണ് ഇന്ന് എൻ്റെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ദശപുഷ്പങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുള്ളതായിരിക്കും. ദശം എന്നാൽ 10 പുഷ്പങ്ങൾ എന്നാണ്. കർക്കിടകത്തിൽ ഈ പുഷ്പങ്ങൾക്ക് വളരെ പ്രാധാന്യം ഉണ്ട്. മരുന്നായി ഉപയോഗിക്കുന്ന 10 നാട്ടു ചെടികളാണ് ഇത്. പുഷ്പങ്ങൾ എന്നാണ് പറയുന്നത് എങ്കിലും ഇവരുടെ ഇലയ്ക്കാണ് പ്രാധാന്യം. ഈ ചെടികൾ നാട്ടുവൈദ്യത്തിലും ആയുർവേദത്തിനും വളരെ വേണ്ടപ്പെട്ടവരാണ്. മംഗളകാരികളായ ചെടികൾ എന്നാണ് ഇവരെ വിശേഷിപ്പിക്കുന്നത്. ദേവപൂജയ്ക്കും സ്ത്രീകൾ തലയിൽ ചൂടാനും ഈ പുഷ്പങ്ങൾ ഉപയോഗിച്ച് വരുന്നു. ഇതരച്ച് തിലകം ചർത്തിയാൽ ഐശ്വര്യം കൂടുമെന്നാണ് വിശ്വാസം. ദശപുഷ്പങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. 1 കറുക, 2 ചെറുപുള, 3 കൃഷ്ണകാതി, 4 പൂവാങ്കുറുനില, 5 മുയൽ ചെവിയൻ, 6 മുക്കുറ്റി, 7 കൈയുണ്ണി, 8 നീലപ്പന, 9 ഉഴിഞ്ഞ, 10-ാമതായി തിരുതാളി. ഇനി നമുക്ക് ഓരോ ചെടികളെ നമുക്ക് പരിചയപ്പെടാം. അവയുടെ ദേവതകളും അതിൻ്റെ പരിസ്ഥിതിയും നോക്കാം. 1-ാമതായി കറുക. ഇതിൽ പൂക്കൾ ഉണ്ടായില്ല, കുഞ്ഞു ഇല മാത്രമേ ഉള്ളൂ. മറ്റേ 9 ചെടികളും പൂക്കളുണ്ട്. ഇതിൻ്റെ മാല ഗണപതിക്കേറെ ഇഷ്ടമാണ്. ആദിത്യനാണ് ഈ ചെടിയുടെ ദേവത. ബലികർമ്മത്തിനും ഇവ എടുക്കുന്നുണ്ട്. മുറ്റ ഉണ്ടാകാനും ത്വക്ക് രോഗത്തിനും ഇതിൻ്റെ നീര് ഉപയോഗിക്കുന്നു. ആദ്യവാദി നാശങ്ങളാണ് പലസിദ്ധി. 2-ാമത്തെ ചെടിയാണ് ചെറുപൂള. വെളുത്ത പൂള് ഒരു ചെടിയാണ് ഇത്. ഇതും ബലികർമ്മത്തിൽ ഉപയോഗിക്കുന്നു. ഇതിൻ്റെ ദേവൻ യമദർവൻ ആണ്. ഇതിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് മൂത്ര തടസ്സത്തിന് ഉത്തമം ആണ്. ദീർഘായുസ്സാണ് പലസിദ്ധി. 3-ാമത്തെ ചെടിയാണ് കൃഷ്ണകാന്തി. ഇതിൻ്റെ ദേവൻ ശ്രീകൃഷ്ണനാണ്. ഇതും ബുദ്ധി ഉണ്ടാകുന്നതിന് ഉപയോഗിക്കുന്നു. 4-ാമത്തെ ചെടിയാണ് നമ്മൾ നേരത്തെ കണ്ട പൂവാങ്കുറുനില. ചെറിയ നീല പൂക്കളാണ് ഇതിൽ ഉള്ളത്. ബ്രഹ്മാവാണ് ഇതിൻ്റെ ദേവൻ. ജലദോഷത്തിനും എണ്ണ കാച്ചുന്നതിനും ഇത് ഉപയോഗിക്കുന്നു. രാജ്യത്ത് ശാന്തിയാണ് പലസിദ്ധി. 5-ാമത്തെ ചെടിയാണ് മുയൽ ചെവിയൻ. മുയലിൻ്റെ ചെവി പോലെയാണ് ഈ ചെടി കാണപ്പെടുന്നത്. ഒക്ക് രോഗത്തിനും തൊണ്ടവേദനയ്ക്കും ഈ ചെടി മരുന്നായി ഉപയോഗിക്കുന്നു. ഇതിൻ്റെ ദേവൻ കാമദേവനാണ്. മുന്തിരുമാണ് പലസിദ്ധി. 6-ാമത്തെ ചെടിയാണ് മുക്കുറ്റി. മഞ്ഞ കളറുള്ള കുഞ്ഞു പൂക്കൾ കൊണ്ട് സുന്ദരിയായ ഒരു ചെടിയാണ് ഇത്. ഗണപതി ഹോമത്തിനും ഈ ചെടി ഉപയോഗിക്കുന്നു. പാർവതിയാണ് ദേവത. 7-ാമത്തെ ചെടിയാണ് കൈയുണ്യം. വെളുത്ത കുഞ്ഞു പൂക്കളാണ് ഇതിൽ ഉള്ളത്. ഇതിൻ്റെ ദേവൻ ശിവനാണ്. തലമുടി വളരാൻ ഈ ചെടി എണ്ണ കാച്ചി ഉപയോഗിക്കുന്നു. പഞ്ചപാതക ശക്തിയാണ് പലസിദ്ധി. 8-ാമത്തെ ചെടിയാണ് നിലപ്പന. ഭൂമിയിൽ പറ്റിപ്പിടിച്ച് വളരുന്ന ചെടിയാണ്. ഇതിലും മഞ്ഞ കളറുള്ള പൂക്കളാണ് ഉള്ളത്. ഭൂമിദേവിയാണ് ഇതിൻ്റെ ദേവത. നല്ല ഗുണങ്ങളാണ് പലസിദ്ധി. 9-ാമത്തെ ചെടിയാണ് ഉയിഞ്ഞ. ചുറ്റി കയറി നടക്കുന്ന ഒരു വള്ളിച്ചെടിയാണ്. ഇതിനേറെ ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ്. ഇതിൻ്റെ വേര്, തണ്ട്, ഇല എല്ലാം ഔഷധ ഗുണമുള്ളതാണ്. ഇഷ്ടസിദ്ധിയാണ് ഇതിൻ്റെ പലസിദ്ധി. ഏറ്റവും അവസാനത്തെ ചെടിയാണ് തിരുതാളി. ഇതും ഒരു വള്ളിച്ചെടി തന്നെയാണ്. സൗന്ദര്യം കൂടാനും ശരീരം നന്നാനും ഇത് മരുന്നായി ഉപയോഗിക്കുന്നു. മഹാലക്ഷ്മിയാണ് ഇതിൻ്റെ ദേവത. ഐശ്വര്യമാണ് ഇതിൻ്റെ പലസിദ്ധി.
ദശപുഷ്പങ്ങൾ കൂടാതെ നമ്മൾ അറിഞ്ഞതും അറിയാത്തതുമായ ഒട്ടനേകം ഔഷധ ചെടികൾ നമുക്കിടയിൽ ഉണ്ട്. നമ്മുടെ അച്ഛനമ്മമാരോട് ചോദിച്ച് നിങ്ങളും ഇവരെ കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. കൊച്ചു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടതുപോലെ ക്ലിക്ക് ചെയ്യുക. ഇനിയും പുത്തൻ അറിവുകളും നിറ കാഴ്ചകളുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബൈ ബൈ.